മായി തിരസ്കരിച്ചു. നിർമ്മല ഹൃദയരായ ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്ന പരമസത്യത്തെ ഈ ഭാഗവത പുരാണം പ്രതിപാദിക്കുന്നു. ഏവരുടെയും ക്ഷേമ താല്പര്യാർത്ഥം യാഥാർത്ഥ്യത്തെ മിഥ്യയിൽ നിന്നും വേർതിരിച്ചതാണ് പരമസത്യം. ആ സത്യം ത്രിവിധ ക്ലേശങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നു. മുനിശ്രേഷ്ഠനായ വ്യാസദേവനാൽ അല്ലെങ്കിൽ തന്റെ പരിപക്വാവസ്ഥയിൽ രചിക്കപ്പെട്ട മനോജ്ഞ ഗംഭീരമായ ഈ ഭാഗവതം ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകും വിധം സ്വയം പര്യാപ്തമാണ്. ആകയാൽ മറ്റൊരു ധർമ്മശാസ്ത്രത്തിന്റെ ആവശ്യം എന്താണ്? വിനയത്തോടെ സശ്രദ്ധമായി ഭാഗവത സന്ദേശം ശ്രമിക്കുന്ന ഒരാളുടെ ഹൃദയത്തിൽ ഈ ജ്ഞാന സംസ്കരണത്താൽ തൽക്ഷണം ഭഗവാൻ വാസം ഉറപ്പിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലൂഖലാദ്ധാവമാനം പരാമൃഷ്ടമത്യന്തതോ ധൃത്യ ഗോപ്യാ. നേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹുശ്വാസകമ്പ ത്രിരേകാംഗ കണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബന്ധം. ഇതി ത്രിഗ്രസ്വാലാഭിർമാനന്ദകുണ്ഡേ സ്വഘോഷ നിപഞ്ചന്തം ആഖ്യാപയന്തം തദിയേഷിതജ്ഞേഷു ഭക്തർജിതത്വം പുനഃ പ്രേമദസ്തം ശതാവൃത്തി വന്ദേ. വരം ദേവമോക്ഷം ന മോക്ഷാവതിംബ നാജാന്യം വൃണേഹം വരേഷാദപീഹ ഇദം ദേവപൂർണാദ ഗോപാലബാല കഥാ മേ മനസ്യ വിരസ്താംഗിയന്യേ. ഇദം തേ മുഖാംബോജം അത്യന്തനീലൈ മൃദം കുണ്ഡലേ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാം മുഹുചുംബിതം ബിംബരക്താധരം മേ മനസ്യാ വിരാസ്താം അഖരം രക്ഷലാപൈ. നമോ ദേവ ദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ടാദിനീം ദദാനോ ഗൃഹാണേഷ മാമജ്ഞമേദ്യക്ഷ ദൃശ്യഃ. ഭക്തമൂർത്തൈവ യദ്വത് ത്വയാമോജിതൗ ഭക്തിവാചൗ ഹൃദൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയശ്ച ന മോക്ഷേ ഗ്രഹോ മേസ്തി ദാമോദരേഹ. ഹരേ കൃഷ്ണ. നമസ്തേ സ്തുതാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായാദ വിശ്വസ്യദാംനേ നമോ രാധികായേ ത്വദീയപ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം നമോ രാധികായേ ത്വദീയപ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം നമോ രാധികായേ ത്വദീയപ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. മാതാജി ഉണ്ട്. മാതാജി കേറിയോ? പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കേറി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. ആചാരം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ
സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗഗണ ലളിതാൻ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമസ്കാര്യപാദായ നിതായ കൃപപദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്കോൺ ബാംഗ്ലൂരുവിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. രേഷ്ണ മാതാജി മൂന്നാമത്തതല്ലേ? മാതാജി ഇത് 5 കിടക്കുന്നത്. മേളത്തെ PDF-ലാ ഉള്ളത്. മറ്റേത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇത് ക്ലിയർ അല്ലാത്തോണ്ട് ഞാൻ എടുത്തിട്ടിരുന്നു. അപ്പൊ അത് ഇങ്ങനെ വന്നിരിക്കുന്നു. വന്നതും 5-മത്തെയാണ് മാതാജി. അതെ. 2ാമത്തെ PDF അത് കിടക്കുന്നത്. ആദ്യത്തെ PDF 1 തൊട്ടുണ്ട്. ആദ്യത്തെ 2 ശ്ലോകം വായിച്ചോളൂ, അപ്പോഴത്തേക്ക് ഞാൻ എടുക്കാം. ഹരേ കൃഷ്ണ. 2 ശ്ലോകം വായിച്ചോളൂ. അധ്യായം 4 ശ്രീനാരദ ആഗമനം. ശ്ലോകം 1. ഓ നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി ബ്രൂവാണാം സംസ്തുതായ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതിം സൂതം ബ്രഹ്മൃജ ശൗനകോ അബ്രവീത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച സൂത മഹാഭാഗ വദനോ വദതാം വര കഥാം ഭാഗവതീം പുണ്യാം യദാഹ ഭഗവാൻ ശുകഃ. ഹരേ കൃഷ്ണ. ഉവാച ഇതി ബ്രുവാണം ഹരേ കൃഷ്ണ. പൃഥക്കുലവതീ സൂതം ശൗനകോ ബ്രവീത്.
तस्मिन् युगे प्रवर्तेयं तानेवाकेन हेतुना कुतः संचोदितः कृष्ण कृतवान् संकिता मुनिः. ഹരേ കൃഷ്ണ. കാണാമോ സ്ക്രീൻ? കാണാം. കാണാം മാതാജി. വായിച്ചോളൂ, ഒരാൾ വായിച്ചോളൂ. तस्मिन् युगे प्रवर्तेयं तानेवाकेन हेतुना തസ്മിൻ യുഗേ പ്രവൃത്തേയം താനേവാകേന ഹേതുനാ കുതഃ സംചോദിതഃ കൃഷ്ണ കൃതവാൻ സംഹിത മുനിഃ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ ഇത് വായിച്ചതാണ്, വിവർത്തനം വായിച്ചല്ലേ. അപ്പൊ ഇവിടെ 3 ചോദ്യങ്ങൾ, ആദ്യം 6 ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിരുന്നത് അല്ലേ? ആരാണ്? ശൗനകാദികൾ അല്ലേ? ഇപ്പൊ അവര് 3 ചോദ്യങ്ങളും കൂടെ ചോദിക്കുകയാണ്. അപ്പൊ ഈ 3 ചോദ്യത്തില് ആദ്യത്തെ ചോദ്യം, ഏത് യുഗത്തില് ഏത് സ്ഥലത്താണ് പ്രഥമമായി ആരംഭം കൊണ്ടത്? ഏതാണ്? ഭാഗവതം പ്രഥമമായി ആരംഭം കൊണ്ടത് എവിടെയാണ്? ആദ്യമായിട്ട് എവിടെയാണ് ഇത് പറഞ്ഞത് എന്നുള്ളതാണ്. നമ്മൾ രണ്ടാമത്തെ ഏതാണ്? രണ്ടാമത് പറയുന്നതാണ് നമ്മളിപ്പോ കേട്ടോണ്ടിരുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ചോദിക്കുന്നു, ഇത് രണ്ടാമത്തതല്ലേ, ആദ്യത്തത് എവിടെയാണ് അവതരിപ്പിച്ചത് എന്നാണ്. എന്തുകൊണ്ടാണ് ഇതിനെ കയ്യേൽക്കപ്പെട്ടത് എന്ന് വെച്ചാല് എന്തുകൊണ്ടാണ് ഈ ഭാഗവതം അവതരിപ്പിക്കപ്പെട്ടത് എന്നാണ്. പിന്നെ ഏതാണ്? മൂന്നാമത്തെ ചോദ്യം, ആരാണ്? ഋഷിയായ കൃഷ്ണദ്വൈപായന വ്യാസന് ഈ സാഹിത്യ രചനയ്ക്കുള്ള പ്രചോദനം ലഭിച്ചത് എവിടെ നിന്നാണ്? അങ്ങനെ 3 ചോദ്യങ്ങള്, 6 ചോദ്യങ്ങൾക്ക് നേരത്തെ ചോദിച്ചിരുന്നു, അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞു അല്ലെ? ഇപ്പൊ 3 ചോദ്യങ്ങൾ കൂടുതലായിട്ട് ചോദിക്കുകയാണ്. ഏത് യുഗത്തിൽ ഏത് സ്ഥലത്ത് വെച്ച് ഇത് ആദ്യമായിട്ട് ഇതാണ് അവതരിപ്പിക്കുകയുണ്ടായി? ഇത് ഭാഗവതം ചൊല്ലിയത് ആദ്യമായിട്ട് എവിടെയായിരുന്നു? അതിന് എന്താണ് കാരണം? എന്തുകൊണ്ടാണ് അതങ്ങനെ ചെയ്യപ്പെട്ടത്? മൂന്നാമത്തത്, കൃഷ്ണദ്വൈപായന വ്യാസന് ഈ സാഹിത്യ ഭാഗവതം രചിക്കാനുള്ള പ്രചോദനം എവിടെ നിന്നാണ് ലഭിച്ചത്? അങ്ങനെ 3 ചോദ്യങ്ങള് ആര് ചോദിക്കുന്നു? നൈമിഷാരണ്യത്തിലെ മുനിമാർ ഇപ്പൊ ചോദിക്കുന്നുണ്ട്. അപ്പോ ഇതിന് ഏതാണ് മറുപടിയായിട്ട് ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു. ശ്രീല പ്രഭുപാദർക്ക് ജയം. ശ്രീല വ്യാസദേവന്റെ സവിശേഷമായ സംഭാവനയാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ പണ്ഡിതനായ ശൗനക മുനി ആരായുന്ന നിരവധി അന്വേഷണങ്ങൾ അതിലുണ്ട്. ഇവിടെ പറയുന്നത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയാണ് വ്യാസദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന. നമ്മൾ പഠിച്ചു, പക്വമായ അവസ്ഥയിലാണ് ഭാഗവതം രചിച്ചത് എന്നല്ലേ? എല്ലാ കൃതികളും രചിച്ചിട്ട് അദ്ദേഹത്തിന് സന്തോഷം തോന്നിയില്ല, സംതൃപ്തി തോന്നിയില്ല. അങ്ങനെ ഇരിക്കുകയാണ് നാരദമുനി വരുന്നതും എന്താണ് സംതൃപ്തിക്ക് കാരണമെന്ന് ചോദിക്കുകയും അങ്ങനെ അത് നമ്മളിങ്ങോട്ട് പഠിക്കുന്നുണ്ട് അതൊക്കെ. അപ്പൊ ഇവിടെ എന്താണ്? അങ്ങനെ പരിപക്വ അവസ്ഥയിലാണ് ശ്രീമദ് ഭാഗവതം അവസാനത്തെ കൃതിയായിട്ട് രചിക്കുകയാണ്. അപ്പൊ അത് കാരണം പറയുന്നു സവിശേഷമായ സംഭാവനയാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ അത് കാരണം പണ്ഡിതനായ ശൗനക മുനി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. കാരണം എന്താണ്? ഏറ്റവും വലിയ ഗ്രന്ഥമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥത്തിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിക്കും അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ടതായതുകൊണ്ട് തന്നെ. അപ്പൊ ഇവിടെ പറയുന്നു, ദ്വിജന്മ വ്യക്തികൾക്കും അധപ്പതിച്ച കുടുംബാംഗങ്ങൾക്കും ശൂദ്രർക്കും അല്പജ്ഞാനികളായ സ്ത്രീകൾക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടി മഹാഭാരതം വരെ വേദഗ്രന്ഥങ്ങൾ നിരവധി രീതിയിൽ വ്യാസദേവൻ പൂർവമായി രചിച്ചിട്ടുണ്ടെന്ന് അവർക്ക് അറിവുള്ളതാണ്. അപ്പൊ വ്യാസദേവൻ ഭാഗവതം രചിക്കുന്നതിന് മുമ്പ് ഏത് രചിച്ചു? മഹാഭാരതം രചിച്ചു. പിന്നെ ഏതാണ്? അവേദങ്ങൾ, ഉപവേദങ്ങൾ അല്ലെ? വേദാംഗങ്ങൾ, പിന്നെ ഏതാണ്? ബ്രഹ്മ ശാസ്ത്രം, അവയൊക്കെ രചിച്ചു അല്ലെ? വേദാന്ത ശാസ്ത്രമൊക്കെ രചിക്കുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം ആർക്കറിയാം? ഇവരെല്ലാം ജ്ഞാനികളാണ് അല്ലെ? 88,000 ഋഷിമാര് ജ്ഞാനികളാണ്. അതുകൊണ്ട് അവർക്ക് ഈ വ്യാസദേവന്റെ എല്ലാ കൃതികളെ കുറിച്ചുള്ള ജ്ഞാനവുമുണ്ട്. അപ്പൊ അവർക്ക് അതെല്ലാം അറിയാം. ആർക്ക് വേണ്ടിയാ ഇവയൊക്കെ രചിച്ചിരിക്കുന്നത്? മഹാഭാരതം പ്രത്യേകിച്ച് ആർക്ക് വേണ്ടി? ദ്വിജന്മ വ്യക്തികൾക്കാണ്. ദ്വിജന്മം എന്ന് വെച്ചാലാണ് ഉപനയനം എടുക്കുന്നതാണ് രണ്ടാമത്തെ ജന്മം. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യർ അല്ലെ? അവർക്കാണ് ഉപനയനം എടുത്ത് വേദാഭ്യസനം ചെയ്യാനുള്ള
അധികാരമുള്ളത് അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ അതാണ് അധപ്പതിച്ച കുടുംബാംഗങ്ങൾക്കും അവരുടെ ഇപ്പൊ ഇതാണ് ഉപനയനം തുടങ്ങിയ സംസ്കാരങ്ങൾ ചെയ്യാത്ത 16 സംസ്കാരങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചു അല്ലെ ഹിന്ദുമതത്തില്. അപ്പൊ ഈ സംസ്കാരങ്ങളൊന്നും ചെയ്യാത്തവരെയാണ് അധപ്പതിച്ച കുടുംബാംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി പിന്നെ ആരാണ്? ശൂദ്രര്, അല്പജ്ഞാനികളായ സ്ത്രീകൾ. അപ്പൊ ശൂദ്രർക്കും സ്ത്രീകൾക്കൊന്നും വലിയ ഇതില്ല, ജ്ഞാനമില്ല, ബുദ്ധിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് മഹാഭാരതം വരെയുള്ള വേദഗ്രന്ഥങ്ങൾ നിരവധി രീതിയിൽ അദ്ദേഹം രചിച്ചു. അപ്പൊ നിരവധി രീതി, ശ്രുതിയും സ്മൃതിയും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ശ്രുതികളായിട്ടും സ്മൃതികളായിട്ടും ഒക്കെ വളരെ ഗ്രന്ഥങ്ങൾ രചിച്ചു. എന്നിട്ട് എന്താണ് അദ്ദേഹത്തിന് തൃപ്തി വന്നില്ല. അപ്പം എന്തുകൊണ്ട് രചിച്ചു എന്നുള്ള ചോദ്യമാണ്. ഭാഗവതം എന്തുകൊണ്ട് രചിച്ചു, താങ്കൾക്ക് അതിനുള്ള പ്രചോദനം എന്തായിരുന്നു എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ പൂർവം എന്ന് വെച്ചാൽ നേരത്തെ രചിച്ചിട്ടുണ്ട്, പൂർവമായി എന്ന് വെച്ചാൽ നേരത്തെ അല്ലെ രചിച്ചിട്ടുണ്ട്. ലൗകികമായ ഏതൊന്നുമായി സംബന്ധമില്ലാത്തവയാകയാൽ അവയെക്കാളൊക്കെ അതീന്ദ്രിയമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതത്തില് അത് പൂർണ്ണമായിട്ടും അതീന്ദ്രിയ ഗ്രന്ഥമാണ്. മറ്റതൊക്കെ ഏതാണ്? വേദങ്ങളൊക്കെ പറയുന്ന എല്ലാരും ഹരേ കൃഷ്ണ, രാധാമാതാജി മ്യൂട്ട് ചെയ്തോളൂ. വേദങ്ങളൊക്കെ ഏതിനെ കുറിച്ച് പറയുന്നു? യജ്ഞങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു. അതൊക്കെ ഫലോദിഷ്ട കർമ്മങ്ങളാണ്. യജ്ഞങ്ങൾ തുടങ്ങിയവ ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അപ്പൊ അത് പലതിലും മഹാഭാരതവും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഗ്രന്ഥം അല്ല ശ്രീമദ് ഭാഗവതം. ഇത് തികച്ചും അതീന്ദ്രിയമാണ്. ആകയാൽ അന്വേഷണങ്ങളൊക്കെ വളരെ ബുദ്ധിപരവും സംഗതവുമാകുന്നു. സംഗതം എന്ന് വെച്ചാല് അനുയോജ്യമായത്, സന്ദർഭത്തിന് അനുയോജ്യമായത്. സംഗതി നമ്മൾ മലയാളത്തിൽ പറയത്തില്ല, സംഗതി എന്താണ് എന്ന് നമ്മൾ ചോദിക്കത്തില്ല. അപ്പൊ സംഗതം എന്ന് വെച്ചാല് ശരിയായിട്ടുള്ള ചോദ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. സ്യൂട്ടബിൾ ആയിട്ടുള്ള ചോദ്യം, അത് ബുദ്ധിപരമായിട്ടുള്ള ചോദ്യമാണ്. ഈ 3 ചോദ്യങ്ങൾ എവിടെ, ഏത് സ്ഥലം, എന്തുകൊണ്ട്, രചിക്കാൻ പ്രചോദനം എന്താണ്, താങ്കൾ ഒത്തിരി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടും പിന്നെ എന്തിനാണ് ഈ ഗ്രന്ഥം രചിച്ചത് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. അതൊക്കെ ബുദ്ധിപരമായിട്ടുള്ള ചോദ്യമാണ്. ആര് ചോദിക്കുന്നത്? നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ചോദിക്കുന്നു, ശൗനക മഹർഷി ചോദിക്കുന്നത്, അവരുടെ പ്രതിനിധിയായിട്ട് ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇത്? അപ്പോ ഒന്നാമത്തെ 3-ല് ഒന്നാമത്തെ ചോദ്യവും 2, 3 ചോദ്യങ്ങൾ. ഇനി അതിന് മറുപടി വരുന്നുണ്ട്. ഈ 4-ാമത്തെ ശ്ലോകത്തില് ഇത് പറയുന്ന ആരാണ്? ഇവിടെ അവതരിപ്പിച്ചത് ആരാണ്? ആദ്യം അവതരിപ്പിച്ചത് ആരാണ്? ശുകദേവ മഹർഷിയാണ് അല്ലെ. ശുകദേവ ഗോസ്വാമിയാണ് ആദ്യം അവതരിപ്പിച്ചത്. അവിടെ നിന്നാണ് സുത ഗോസ്വാമി കേട്ടത് അല്ലെ. അപ്പൊ ഇവിടെ ഇതിനടുത്ത് 4-ാമത്തെ ശ്ലോകത്തില് ശുകദേവ ഗോസ്വാമിയുടെ യോഗ്യതകളെ കുറിച്ചാണ് ഈ 4-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ പുത്രോ മഹായോഗി സമദ്രിക് നിർവികൽപകഃ ഏകാന്തം അതി ഉന്നിദ്രോ ഗൂഢോ മൂഢ ഇവേയതേ. തസ്യ പുത്രോ മഹായോഗി സമദ്രിക് നിർവികൽപകഃ ഏകാന്തമതി ഉന്നിദ്രോ ഗൂഢോ മൂഢ ഇവേയതേ. അപ്പൊ ഇത് ആരുടെ ഗുണങ്ങളാ പറയുന്നത്? ആരുടെ? ശുകദേവ ഗോസ്വാമിയുടെ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. തസ്യ പുത്രോ മഹായോഗി സമദ്രിക് നിർവികൽപകഃ ഏകാന്തമതി ഉന്നിദ്രോ ഗൂഢോ മൂഢ ഇവേയതേ. കൃഷ്ണ ഒരാൾ വായിച്ചോളൂ. തസ്യ പുത്ര മഹായോഗി സമദൃക് നിർവികൽപഃ ഏകാന്തമതിരുന്നിദ്രോ ഗൂഢോ മൂഢ ഇവേയതേ. അപ്പൊ ഇവിടെ ഇതിന്റെ പ്രധാന പദാർത്ഥം തസ്യ, അദ്ദേഹത്തിന്റെ. ആരുടെ? വ്യാസന്റെ അല്ലെ. വ്യാസദേവന്റെ പുത്രഃ, പുത്രൻ. ആരാണ് അദ്ദേഹം? മഹായോഗിയാണ്, ഒരു ശ്രേഷ്ഠ ഭക്തനാണ്. പിന്നെ അതാണ് സമദ്രിക്കാണ്, സമദ്രിക്കായ, എല്ലാവരെയും ഒരേപോലെ ദർശിക്കുന്ന. എന്നുവെച്ചാൽ അദ്ദേഹം ഇതാണ് ആത്മസാക്ഷാത്കാരം നേടിയത് കാരണം അദ്ദേഹത്തിന് സ്ത്രീ പുരുഷ വ്യത്യാസമോ
മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസമോ ഒന്നുമില്ല. അതാണ് ഇവിടെ സമദ്രിക് എന്ന് പറയുന്നത്. പിന്നെ ഏതാണ് നിർവികൽപക, പരമ അദ്വൈതവാദി എന്ന് വെച്ചാൽ അദ്ദേഹം ബ്രഹ്മസാക്ഷാത്കാരമാണ് നേടിയിരിക്കുന്നത്, അദ്വൈതവാദിയാണ് അദ്ദേഹം. പിന്നെ ഏതാണ് ഏകാന്തമതി, അദ്വൈതത്തിൽ അടിയുറച്ച അഥവാ മാനസിക ഐക്യം നേടിയ ആളാണ്. അപ്പോ എന്താണ് 1 point ഡിറ്റർമിനേഷൻ എന്ന് പറയും. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ സാക്ഷാത്കരിച്ചതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ്. ഉന്നിദ്രഹ, അജ്ഞതയെ അധികരിച്ച ആളാണ്, അതായത് മഹാജ്ഞാനിയാണ്. ഗൂഢഹ, നിഗൂഢമായ രഹസ്യമായ. മൂഢഹ, മൂഢമായ. ഇവ, അതുപോലുള്ള. ഇയതെ, അതേപോലെ കാണപ്പെട്ടു. അപ്പൊ ഇദ്ദേഹത്തിന് ഗുണങ്ങൾ ഇത്രയും പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം വ്യാസപുത്രനാണ്, പിന്നെ ആരാണ് മഹായോഗിയാണ്, സമദ്രിക്കാണ്, എല്ലാവരെയും ഒരേപോലെ കാണുന്ന ആളാണ്, നിർവികൽപകനാണ് എന്ന് വെച്ചാൽ ബ്രഹ്മ സാക്ഷാത്കാരം നേടിയ ആളാണ്, അതിൽ അദ്ദേഹം അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ്, അതുമായിട്ട് മാനസിക ഐക്യം വന്ന ആളാണ്. പിന്നെന്താണ് ഉന്നിദ്ര, അജ്ഞതയെ അധികരിച്ച് കീഴ്പ്പെടുത്തിയ ആളാണ്, അതായത് ജ്ഞാനിയാണ്, നിഗൂഢമായിട്ടുള്ള അറിവുകൾ നേടിയ ആളാണ്. പക്ഷെ അദ്ദേഹം കാണപ്പെടുന്നത് എങ്ങനെയാണ്? ഒരു മൂഢനെ പോലെയാണ് കാണപ്പെടുന്നത്. അപ്പൊ ഏറ്റവും ഉന്നത തലത്തിലെത്തിയ നമ്മൾ ഋഷഭദേവന്റെ കാര്യം പഠിച്ചല്ലേ, അദ്ദേഹവും ഇങ്ങനെ അവസാന ഘട്ടത്തിൽ ആത്മസാക്ഷാത്കാര ഘട്ടത്തിൽ എത്തിയപ്പോ അദ്ദേഹം എന്താണ് ഒരു മൂഢനായിട്ട് എന്നുവെച്ചാൽ വിവസ്ത്രനായിട്ട് വൃത്തിയും വെടുപ്പൊന്നും ഇല്ലാതെ കുളിക്കാതെ അങ്ങനെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അത് ഭഗവാന്റെ ഒരു അവതാരമായിട്ടാണ് ഋഷഭദേവൻ വരുന്നത്. എന്നിട്ട് അപ്പൊ ഇദ്ദേഹത്തെ കണ്ടാലും എന്ത് തോന്നുന്നു? ഒരു മൂഢനാണ് എന്ന് വെച്ചാൽ ജ്ഞാനമുള്ള ആളാണെന്ന് അദ്ദേഹത്തിനെ കണ്ടാൽ തോന്നിക്കുന്നില്ല. വിവർത്തനം ഭാവാർത്ഥ ശീല പ്രഭാതത്തിലെ അദ്വൈതത്തെ സദാ ഏകാഗ്ര ചിത്തനായ സമദ്രിക് അദ്വൈതവാദിയായ വ്യാസദേവന്റെ പുത്രൻ മഹാഭക്തനായിരുന്നു. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് അതീന്ദ്രനാണ് അദ്ദേഹം. എന്നാൽ അനാച്ഛാദനം ചെയ്യപ്പെടാത്തതിനാൽ അദ്ദേഹം അജ്ഞനായ ഒരുവന് പോലെ കാണപ്പെട്ടു. അപ്പൊ അദ്ദേഹം മഹാപണ്ഡിതനാണ്, അതീന്ദ്രിയ തലത്തിലെത്തിയ ആളാണ്. പക്ഷെ എന്താണ്, അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് അനാച്ഛാദനം എന്ന് വെച്ചാൽ വെളിവാക്കപ്പെട്ടില്ല അദ്ദേഹത്തിന്റെ ബുദ്ധി അല്ലെങ്കിൽ ജ്ഞാനത്തെ. അതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടാൽ എന്തായിട്ട് തോന്നി? ഒരു അജ്ഞനായ ആളാണ് എന്നാണ്. ഇപ്പൊ അറിവില്ലാത്ത ആളിനെ പോലെ അദ്ദേഹം കാണപ്പെട്ടു എന്നാണ്. ആരുടെ മകനാണ്? വ്യാസദേവന്റെ മകനാണ്. അപ്പൊ വ്യാസദേവനെ പോലെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യനും കൂടെ അല്ലേ. അപ്പൊ അത്രയ്ക്ക് സാക്ഷാത്കാരം, വ്യാസദേവനെക്കാളും സാക്ഷാത്കാരം കിട്ടിയാണ്. സമദ്രിക്കാണ്, ഗൃഹസ്ഥാശ്രമി അല്ല അല്ലെ. അതേസമയം വ്യാസദേവൻ ഒരു ഗൃഹസ്ഥാശ്രമിയാണ്. അപ്പൊ ഇത് ഗൃഹസ്ഥാശ്രമി അല്ല, സന്യാസിയാണ്. അപ്പൊ ശ്രീല ഗോസ്വാമി എന്നല്ലേ പറയുന്നത്. അപ്പൊ ഗോസ്വാമി സെൻസേഴ്സിനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചവൻ, സ്വാധീനത്തിൽ കൊണ്ടുവന്നവനാണ്. ശ്രീല ശുഭദേവ ഗോസ്വാമി ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്ന മുക്താത്മാവായിരുന്നു. എന്നുവെച്ചാൽ എന്താണ്? ഭൗതികതയിൽ ഒട്ടും തന്നെ താല്പര്യമില്ല, ഭൗതികത എന്തെന്ന് പോലും അറിയാത്ത ആളാണ്. ആകയാൽ മായാശക്തിയുടെ കെണിയിൽ അകപ്പെടാതിരിക്കാൻ അദ്ദേഹം സദാ ജാഗരൂകനാണ്. ഇപ്പൊ 16 വർഷം കഴിഞ്ഞാണ് ജനിച്ചത് തന്നെ അല്ലേ. പുറത്തു വന്നാല് മായയുടെ ശക്തിയിൽ പെടും എന്ന് വിചാരിച്ചിട്ട് അവസാനം ശ്രീകൃഷ്ണ ഭഗവാൻ വന്ന് അങ്ങനെ പെടത്തില്ല എന്ന് വാക്ക് കൊടുത്തപ്പോഴാണ് എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്തോളൂ. ഭഗവത്ഗീതയിൽ ഈ ജാഗ്രത അവസ്ഥയെ സുഗ്രഹമായ രീതിയിൽ വിശദമാക്കിയിരിക്കുന്നു. ഏതാണ് മുക്താത്മാവ്, എങ്ങനെയാണ്, ഏത് അവസ്ഥയിലുള്ള ആളാണ് എന്നുള്ള മുക്താത്മാവ് നമുക്ക് ഇവിടെ ഭൗതികതയിൽ ജീവിക്കുമ്പോഴും ഭൗതികതയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളിനെയാണ് ഏതായിട്ട് പറയുന്ന മുക്താത്മാവായിട്ട് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. മുക്താത്മാവിനും ബദ്ധാത്മാവിനും വ്യത്യസ്തങ്ങളായ കർമ്മങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ മുക്താത്മാവാരാണ്? പിന്നെ ഏതാണ് ബദ്ധാത്മാവ് എന്ന് വെച്ചാൽ ഭൗതികതയിൽ മുഴുകുന്നയാള്. മുക്താത്മാവെന്ന് വെച്ചാൽ ഭൗതികതയില് അതീന്ദ്രനായ ആളാണ്, അതീന്നും മുകളിൽ വന്ന ആളാണ്, അതൊട്ടും തന്നെ ബാധിക്കാത്ത ആളാണ്. അപ്പൊ ഇവിടെ വ്യത്യാസം പറയുന്നുണ്ട്.
ഏതാണ് ഇന്ദ്രിയ ആസ്വാദനത്തിനായിരിക്കും ഒരു ബദ്ധാത്മാവിന് താല്പര്യം അല്ലേ. ഇവിടെ പറയുന്നു ഏതാണ് വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ. നമുക്കറിയാം നമ്മൾ ഭൗതികതയിലായതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം പ്രവർത്തനങ്ങളെല്ലാം ഏതിനനുസരിച്ചിരിക്കും, ഭൗതികതയുമായി ബന്ധപ്പെട്ടതായിരിക്കും. പലപ്പോഴും നമ്മൾ ഫലം ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്യുക. എന്നാൽ മുക്താത്മാവ് ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ഭൗതികമായിട്ടുള്ളതായിരിക്കത്തില്ല, ഫലം ഇച്ഛിച്ചു കൊണ്ടുള്ളതായിരിക്കില്ല. അവരെല്ലാം അതീന്ദ്ര തലത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും നടത്തുക. ഇവിടെ ബദ്ധാത്മാക്കളുടെ സ്വപ്നമാകുന്ന ആത്മീയ പ്രാപ്തിക്ക് ഉതകുന്ന പുരോഗമന പാതയിൽ മുക്താത്മാക്കൾ നിങ്ങളുടെ കയ്യിലുണ്ടോ ഇത്? കൃഷ്ണ ബുക്കുള്ളവര് വായിക്കാൻ പറ മാതാജി. വസന്ത മാതാജി ബുക്കുണ്ട് വായിര്. ഒരു മിനിറ്റ് മാതാജി. ശ്ലോകമാണ് വായിക്കണ്ടേ? അല്ല, ശ്ലോകമല്ല, ഭാവാർത്ഥം. വായിക്കണോ മാതാജി? വായിച്ചോട്. വായിക്കും മാതാജി. ശ്ലോകം 4 ഭാവാർത്ഥല്ലേ മാതാജി? ശ്രീല ശുകദേവ ഗോസ്വാമി മുക്താത്മാവാകുന്നു. ആകയാൽ മായാശക്തിയുടെ കെണിയിൽ അകപ്പെടാതിരിക്കാൻ അദ്ദേഹം സദാ ജാഗരൂകനാണ്. ഭഗവത്ഗീതയിൽ ഈ ജാഗ്രതാവസ്ഥയെ സുഗ്രഹമായ രീതിയിൽ വിശദമാക്കിയിരിക്കുന്നു. മുക്താത്മാവിനും ബദ്ധാത്മാവിനും വ്യത്യസ്തങ്ങളായ കർമ്മങ്ങളാണുള്ളത്. ബദ്ധാത്മാക്കളുടെ സ്വപ്നമാകുന്ന ആത്മീയ പ്രാപ്തിക്കുതകുന്ന പുരോഗമന പാതയിൽ മുക്താത്മാക്കൾ സദാ നിരതരായിരിക്കുന്നു. മുക്താത്മാക്കളുടെ യഥാർത്ഥ കർമ്മങ്ങളെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും ബദ്ധാത്മാക്കൾക്ക് സാധ്യമല്ല. ആത്മീയ കർമ്മങ്ങളെക്കുറിച്ച് ബദ്ധാത്മാക്കൾ അപ്രകാരം സ്വപ്നം കാണുമ്പോൾ മുക്താത്മാക്കൾ ഉണർന്നു പ്രവർത്തിക്കുന്നു. അതേപോലെ ബദ്ധാത്മാക്കളുടെ പ്രവൃത്തികൾ മുക്താത്മാക്കൾക്ക് വെറും ഒരു സ്വപ്നം പോലെ അനുഭവപ്പെടുന്നു. മുക്താത്മാവും അഭിവ്യക്തമായി ഒരേ തലത്തിലാണെങ്കിലും യഥാർത്ഥത്തിൽ അവർ വ്യത്യസ്തമായി പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നു. മാത്രമല്ല അവരുടെ ശ്രദ്ധ ഒന്നുകിൽ ഇന്ദ്രിയ സംതൃപ്തിയിൽ അല്ലെങ്കിൽ സാക്ഷാത്കാരത്തിൽ സദാ ജാഗരൂകമായിരിക്കുന്നു. ബദ്ധാത്മാവ് ഭൗതിക പദാർത്ഥത്തിൽ നിമഗ്നനായിരിക്കുന്നു. അതേസമയം മുക്താത്മാവ് ഭൗതിക വിഷയത്തിൽ തികച്ചും ഉദാസീനനായിരിക്കുന്നു. ഈ വിരസത താഴെ വിശദമാക്കും വിധമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി കേട്ടില്ലേ? കേട്ടു. മാതാജി 5 തൊട്ട് അടുത്ത PDF-ലുണ്ട്. ഞാൻ എടുക്കാൻ നോക്കിയപ്പോ അത് പറ്റുന്നില്ല. ആദ്യം ക്ലിയർ അല്ലല്ലോ. ഇല്ല മാതാജി, വരുന്നില്ല. ശ്ലോകം വരുന്നില്ല. അത് ശരിയായിട്ടില്ല മാതാജി. വരും, ഇപ്പോഴും വരും. ശ്ലോകം വന്നില്ല. അപ്പൊ ഞാൻ ബുക്കിൽ നിന്ന് വായിക്കാം. അതാണ് PDF-ല് ശരിയല്ല മാതാജി. 5-മത്തേതും PDF രണ്ടാമത്തെ PDF-ൽ 5 തൊട്ടുണ്ട്. ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് അത്. അത് 2 ഫയലായിട്ട് കിടക്കുന്നുണ്ട്, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഇത് പറഞ്ഞുതരാം. അപ്പൊ എന്താണ്, അപ്പൊ ഇവിടെ ബദ്ധാത്മാവെന്ന് പറയുന്നത് ഇന്ദ്രിയ ആസ്വാദന താല്പര്യമുള്ളവരായിരിക്കും. അതേപോലെ ആത്മീയ പ്രാപ്തി അവർക്കൊരു സ്വപ്നം മാത്രമായിരിക്കും. അപ്പൊ അവർക്ക് എന്താണ്, ഇന്ദ്രിയ പ്രാപ്തി നേടാനായിട്ട് സാധിക്കുന്നില്ല, സ്വപ്നത്തിലേ ഉള്ളൂ. അതേപോലെ ഭൗതിക പദാർത്ഥത്തിൽ അവർ നിമഗ്നരായിട്ട് ഇരിക്കുകയായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് കിട്ടാത്തെന്ന് പറഞ്ഞത്? ഹരേ കൃഷ്ണ. അപ്പൊ അതേസമയം മുക്താത്മാവാണെങ്കിൽ ജഡഭരതൻ നമ്മൾ കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു മുക്താത്മാവായിരുന്നു അല്ലെ, ജഡഭരതൻ. അപ്പൊ അദ്ദേഹത്തെ പോലെയാണ് ആരാണ് മുക്താത്മാവ് എന്ന് പറയുന്നത്.
ഞാൻ പോയോന്നറിയില്ല. പിന്നെ ഏതാണ്? മറ്റുള്ളവര് മ്യൂട്ടാക്ക്. ആയിരിക്കും താല്പര്യം, ആത്മസാക്ഷാത്കാരത്തിനായിരിക്കും താല്പര്യം. ഞാനിപ്പോ ഇത് ഇട്ടേക്കാം, ഒന്നുമില്ല, ബ്ലാങ്ക് കിടക്കുന്നത്. ആത്മസാക്ഷാത്കാരം കിട്ടിയോ നിങ്ങൾക്ക്? ഹരേ ആത്മസാക്ഷാത്കാര കൃഷ്ണ. താല്പര്യം, വന്നു അതേപോലെ മാതാജി. ആത്മീയ പ്രാപ്തി പാതയിൽ സദാ അവര് മുഴുവൻ, നിങ്ങളെ ഇത് നോക്കിക്കോളും. ആത്മീയ പ്രാപ്തി പാതയിൽ സദാ അവര് മുഴുകയായിരിക്കും. അവരെപ്പോഴും എന്തായിരിക്കും? ആത്മസാക്ഷാത്കാരം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള അത്യുത സേവനത്തിൽ മുഴുകിയിരിക്കുകയായിരിക്കും. അവരേത് അവസ്ഥയിലാണെങ്കിലും ആരായിരിക്കും? മുക്താത്മാവായിട്ടായിരിക്കും പ്രവർത്തിക്കുക. അപ്പൊ അതാണ് പറയുന്നത്, രണ്ട് ബദ്ധാത്മാവുമുണ്ട്, മുക്താത്മാവുമുണ്ട്. അപ്പം ബദ്ധാത്മാവ് ഭൗതികതയിൽ ലയിച്ചു കിടക്കുമ്പോ മുക്താത്മാവ് എന്ത് ചെയ്യുന്നു? ഭഗവാനെ പ്രാപിക്കാനുള്ള വഴി നോക്കുന്നു. അതാണ് മുക്താത്മാവും ബദ്ധാത്മാവും തമ്മിലുള്ള വ്യത്യാസം. അടുത്ത 5-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. നിങ്ങളുടെ ബുക്കിലുള്ള PDF നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 5 മൊബൈലിൽ നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. ദൃഷ്ടാനിയാന്തം ഋഷിമാത്മജം അഭി അനഘ്നം ദേവോ ഹ്രിയാ പരിദധൂർണ സുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി ശ്രീപുംഭിദാനതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. ദൃഷ്ടാനുയന്തം ഋഷിമാത്മജമഭി അനഘ്നം ദേവോ ഹ്രിയാ പരിദധൂർണ സുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി ശ്രീപുംഭിദാനതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് പദാനുപദാർത്ഥം വായിക്കാം. ദർശിക്കും. ബുക്ക് ഉള്ളവര് വായിച്ചോളൂ. PDF നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, വായിച്ചോളൂ ആരെങ്കിലും. ദൃഷ്ട അനുയാന്തം ഋഷി ആത്മജം അഭി അനഗ്നം എന്നാണ്. ദൃഷ്ട അനുയാന്തം ഋഷിയും ആത്മജം അഭി അനഗ്നം. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജം അഭി അനഗ്നം. അടുത്ത് ദേവ്യോ ഹ്രിയ പരിദധൂർ ന സുതസ്യ ചിത്രം. ദേവോ ഹ്രിയ പരിദധൂർ ന സുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മു നൗ ജഗത് ഉസ്തവാസ്തി എന്നാണ്. തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗദുസ്തവാസ്തി. അടുത്ത് സ്ത്രീ പും പിതാനതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ്. സ്ത്രീ പും പിതാ നതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. സ്ത്രീ പും പിതാ നതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. സ്ത്രീ പും പിതാനസ്തു സുതസ്യ വിവിക്ത ദൃഷ്ടേ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജമഭി അനഘ്നം ദേവോ ഹ്രിയ പരിദധൂർന സുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി ശ്രീപുംഭിദാനതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. ഹരേ കൃഷ്ണ. ദൃഷ്ടാനുജ ദർശിക്കയാൽ, അനുയാന്തം പിന്തുടരുന്നു, ഋഷി ആത്മജം അദ്ദേഹത്തിന്റെ പുത്രൻ, അഭി അങ്ങനെ ആയിരുന്നാലും അനഗ്നം നഗ്നമല്ലാത്ത ദേവ്യ സുന്ദരികളായ കന്യകമാർ ക്രിയ ലജ്ജയാൽ പരിദതു ശരീരം മറച്ചു ന അല്ല സുതസ്യ പുത്രന്റെ വിവിക്ത പവിത്രീകരിച്ചു ദൃഷ്ടേഹേ ദർശിക്കുന്ന ഒരുവന്റെ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? അപ്പൊ മകൻ ജനിച്ച ഉടൻ തന്നെ എന്ത് ചെയ്തു? ശുഖഗോസ്വാമി എന്ത് ചെയ്തു? ഇറങ്ങി ഓടുകയായിരുന്നു അല്ലെ? അപ്പം പിതാവ് വ്യാസദേവൻ പുറകെ ഓടുകയായിരുന്നു. പുത്രാന്ന് വിളിച്ച് പുറകെ പോവുകയായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ പോയപ്പോ എന്ത് ചെയ്തു? ഒരു ജലാശയത്തിന്റെ അടുത്ത് വന്നപ്പോ തടാകത്തിൽ എന്ത് ചെയ്യുന്നു? അവിടെ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? കുളിക്കുകയായിരുന്നു അല്ലെ? ഇതെല്ലാം ഉപരിലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നു? അപ്സരസുകളെ പോലെ അത്രയ്ക്ക് സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകൾ
നഗ്നരായിട്ട് കുളിക്കുകയായിരുന്നു. അപ്പൊ ഈ കുമാരൻ പോയപ്പോ 16 വയസ്സായ യുവാവാണല്ലേ, പൂർണ്ണ വളർച്ചയെത്തിയ ആളാണ്, നഗ്നനായിട്ടാണ് പോകുന്നത്. കന്യകമാർ കണ്ടപ്പോ അവരദ്ദേഹത്തെ ശ്രദ്ധിച്ചതേ ഇല്ല. കാര്യം എന്താണ്? അവർക്കറിയാം ഇത് ആരാണ്, അതീന്ദ്രിയ തലത്തിലെത്തിയ പുരുഷനാണ്. നോട്ടം കാണുമ്പോ തന്നെ അറിയാം അല്ലെ. അപ്പൊ ഒരാളിന്റെ രീതി കാണുമ്പോ അറിയാം അയാൾ ചീത്തയാണോ നല്ലതോ എന്നല്ലേ നമുക്ക് തന്നെ അറിയാം. നമ്മൾ ആയതുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഓരോരുത്തരുടെ നോട്ടവും അതുമൊക്കെ, ചീത്തയായിട്ടുള്ളവരുടെയും നല്ല ആളുകളുടെയും നോട്ടം നമുക്ക് വ്യത്യാസമായിട്ട് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാകും. അപ്പൊ ഇവിടെ ഈ സുന്ദരികളായ കന്യകമാറിൻ്റെതോ മകൻ വന്നപ്പോ അവര് ശ്രദ്ധിച്ചില്ല, അവര് വസ്ത്രമൊന്നും ധരിച്ചില്ല. അതേസമയം പുറകെ വ്യാസദേവൻ പുത്ര പുത്ര എന്ന് വിളിച്ചു വന്നപ്പോ എന്ത് ചെയ്തു? അവർ പെട്ടെന്ന് നഗ്നത മറച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അതെന്താ കാര്യം? ഒരാൾ അതീന്ദ്രിയ തലത്തിലുള്ള ആളാണ്, മറ്റേ ആളും അതീന്ദ്രിയ തലത്തിലാണെങ്കിൽ പോലും അദ്ദേഹം ആരാണ്? ഗൃഹസ്ഥാശ്രമിയാണ് അല്ലെ, ഭൗതികതയിൽ ജീവിക്കുന്ന ആളാണ്. അതേസമയം പുത്രനോ ഭൗതികത ഒട്ടും തന്നെ ഇല്ലാത്ത അതീന്ദ്രിയ തലത്തിലുള്ള ആളാണ്. അപ്പൊ ഭൗതികതയിലാണ് മുനിയാണ് എങ്കിൽ പോലും സ്ത്രീകൾ എന്ത് ചെയ്തു? നഗ്നത മറച്ചു എന്നാണ് ആ വ്യത്യാസം ഇവിടെ പറയുകയാണ്. ഹരേ കൃഷ്ണ. വിവർത്തനം. തന്റെ പുത്രനെ അനുഗമിക്കുന്ന ശ്രീ വ്യാസദേവനെ ദർശിച്ചയുടൻ ശ്രീ വ്യാസദേവൻ സ്വയം നഗ്നനല്ലായിരുന്നിട്ടും നഗ്നരായി സ്നാനം ചെയ്തുകൊണ്ടിരുന്ന സുന്ദരികളായ യുവകന്യകമാർ ലജ്ജയാൽ എന്ത് ചെയ്തു? അവരുടെ ശരീരം മറക്കുകയുണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത് 18 അപ്പോഴേക്കും അപ്പൊ നിങ്ങൾക്കൊക്കെ നോക്കിക്കോളൂ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. ഇദ്ദേഹത്തെ കണ്ടപ്പോ എന്ത് ചെയ്തു? സ്ത്രീകളെല്ലാം നഗ്നത മറക്കുകയുണ്ടായി എന്നാണ്. അപ്പൊ അത് കാണിക്കുന്ന എന്താണ്? ഒരു ജ്ഞാനിയും ഒരു ആരാണ് ഭൗതികതയിൽ ഉള്ള ആളും പിന്നെ എന്താണ് അതീന്ദ്രിയ തലത്തിലുള്ള ആള് തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയായിരുന്നു വ്യത്യാസം? വ്യാസദേവൻ മുനിയായിട്ട് പോലും ഭൗതികതയിലുള്ള ആളായത് കാരണം അദ്ദേഹത്തെ എന്ത് ചെയ്തു? സ്ത്രീകൾ അദ്ദേഹത്തെ കണ്ടപ്പോ ഭൗതിക തലത്തിലുള്ള ആളായത് കൊണ്ട് നഗ്നത മറച്ചു. അതേസമയം മറ്റത് മുക്താത്മാവായത് കാരണം സ്ത്രീകൾ ആ വ്യത്യാസം മനസ്സിലാക്കി പ്രതികരിച്ചു എന്നാണ്. കാരണം മുക്താത്മാവിന് സ്ത്രീ പുരുഷ വ്യത്യാസം സ്ക്രീനിലില്ല. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു? ഹരേ കൃഷ്ണ. എന്നെന്തോ പ്രശ്നം സ്ക്രീനിലൊന്നും ഇല്ല. സമയമായി. സമയമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശരിയായിട്ട് കേട്ടോ. കൃഷ്ണ വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിദാനം പാദഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ശൈല പ്രഭുപാദർക്കില്ലേ. അപ്പൊ ഇവിടെ കിട്ടി കേട്ടോ. ഇപ്പൊ കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ. സോറി. അപ്പൊ നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. പ്പെട്ടവനാകയാൽ അന്ന് അവരെ കണ്ടപ്പോ സ്ത്രീയെന്നും പുരുഷനെന്നുമുള്ള വേർതിരിവ് കാണുന്നില്ല എന്നും, എന്നാൽ മുനിക്ക് അത്തരം വേർതിരിവുണ്ടെന്ന് സ്ത്രീകൾ പ്രതിഫലിച്ചു.
ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപസ്യ കൃപാ സിന്ധുഭ്യേമ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തം